എല്ലാ മംഗളകാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വെറ്റില ഏറെ ഔഷധ ഗുണമുള്ളതാണ്. സംസ്കൃതത്തിൽ നാഗവല്ലരി എന്നും സപ്തശിര എന്നും പേരുള്ള വെറ്റിലയുടെ ജന്മദേശം ഭാരതമാണ്. നല്ലൊരു വേദന സംഹാരിയാണ് വെറ്റില. വെറ്റില അരച്ച് വേദനയുള്ള ഭാഗത്ത് പുരട്ടുക, വേദനയ്ക്ക് ശമനം ലഭിക്കും. വെറ്റില ചവച്ച് നീരിറക്കുക, ഉള്ളിലുള്ള വേദനയ്ക്ക് ആശ്വാസമേകും. മുറിവിൽ വെറ്റില വെച്ച ശേഷം ബാൻഡേജ് ഇട്ടാൽ മുറിവ് വേഗം ഉണങ്ങും. ദിവസവും വെറും വയറ്റിൽ വെറ്റില നീര് കുടിക്കുന്നത് മലബന്ധം അകറ്റും. കുറച്ച് വെള്ളം ചേർത്ത് വെറ്റില ചതയ്ക്കുക. ഈ വെള്ളം ഒരു രാത്രി വയ്ക്കുക. പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കുക. വെറ്റില ദഹനത്തിന് സഹായകമാണ്. കുട്ടികളുടെ ദഹനക്കേട് മാറാൻ വെള്ളത്തിൽ വെറ്റിലയും കുറച്ച് കുരുമുളകും ഇട്ട് തിളപ്പിക്കുക. ഈ വെള്ളം അരിച്ച് 1 ടീസ്പൂൺ ദിവസവും 2 നേരം കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതി. വെറ്റിലയുടെ പതിവായ ഉപയോഗം ഉദരവേദനയും അസിഡിറ്റിയും കുറയ്ക്കുന്നു. വിശപ്പ് കൂട്ടാനും വെറ്റില സഹായിക്കുന്നു. വെറ്റില വിശപ്പിൻ്റെ ഹോർമോണുകളെ ഉദ്ദീപിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശപ്പ് കൂട്ടി ആരോഗ്യം നൽകുന്നു. ശ്വാസത്തെ റിഫ്രഷ് ആക്കാൻ വെറ്റില സഹായിക്കും. കൂടാതെ വായിലെ അണുക്കൾ, ബാക്ടീരിയ മുതലായവയെ തടയുന്നു. വെറ്റില ചവയ്ക്കുന്നത് വായയെ ശുചിയാക്കുന്നു. പല്ലുകളുടെ നാശം തടയുന്നു. മോണകളെ ശക്തമാക്കുന്നു. 1 കപ്പ് ചൂടുവെള്ളത്തിൽ 1 തുള്ളി വെറ്റില എണ്ണ ചേർത്ത് രാവിലെയും വൈകിട്ടും കവിൾ കൊള്ളുന്നത് നല്ലതാണ്. കുറച്ച് വെറ്റിലയിട്ട് തിളപ്പിച്ച വെള്ളവും ഇതിനുപയോഗിക്കാം. ശ്വസന പ്രവർത്തനങ്ങൾക്കും വെറ്റില നല്ലത് തന്നെ. ചുമയും ജലദോഷവും മാറ്റുന്നു. ആസ്മയ്ക്കും വെറ്റില ആശ്വാസമേകുന്നു. വെറ്റിലയിൽ കടുകെണ്ണ തേക്കുക. ഇത് ചൂടാക്കി നെഞ്ചിൽ വച്ചാൽ ശ്വാസമുട്ടൽ കുറയും. കൂടാതെ ഏലയ്ക്ക, ഗ്രാമ്പൂ, പട്ട, വെറ്റില ഇവ 2 കപ്പ് വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് 1.5 കപ്പ് ആക്കുക. ഇത് അരിച്ച് ദിവസവും 3 നേരം കുടിച്ചാൽ ആശ്വാസം ലഭിക്കും. ചുമയ്ക്കും വെറ്റില ആശ്വാസമേകും. വെറ്റിലയിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ ഗുണമുണ്ട്. ഇത് ചുമ മൂലമുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. വെറ്റില ഒരു കപ്പ് സിറപ്പായി ഉപയോഗിക്കാം. വെറ്റില വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഏലക്കായും കറുവാപ്പട്ടയും ഇടുക. ഇത് ദിവസവും 3 തവണ കുടിക്കുക. കുറച്ച് ദിവസം ഉപയോഗിച്ചാൽ ചുമ പമ്പ കടക്കും. പുറം വേദന കൊണ്ട് വിഷമിക്കുന്നവർക്കും വെറ്റില ആശ്വാസമേകുന്നു. വെറ്റില നീര് വെളിച്ചെണ്ണയിൽ ചാലിച്ച് വേദനയുള്ളിടത്ത് പുരട്ടിയാൽ ആശ്വാസം ലഭിക്കും. പേശീവേദനയ്ക്കും നീർക്കെട്ടിനുമെല്ലാം വെറ്റില എണ്ണ തടവുന്നത് നല്ലതാണ്. വെറ്റിലയിൽ അടങ്ങിയ ചില ഘടകങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അതിനാൽ പ്രമേഹ ചികിത്സയിലും വെറ്റില ഉപയോഗിക്കുന്നുണ്ട്. ഒരു വെറ്റില ചതച്ച് നീരെടുക്കുക. ഇത് കുറച്ച് നേർപ്പിച്ച പാലിൽ ചേർത്ത് കഴിക്കുക. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. 1 ടീസ്പൂൺ വെറ്റില നീരിൽ തേൻ ചേർത്താൽ ഒരു ടോണിക്കായി ദിവസം 2 നേരം ഇത് കഴിച്ചാൽ ഉന്മേഷം ലഭിക്കും. തലവേദന അകറ്റാൻ വെറ്റില നീര് നെറ്റിയിൽ പുരട്ടിയാൽ മതി. ചർമ്മരോഗങ്ങൾക്കും വെറ്റില ഗുണം ചെയ്യും. കുറച്ച് വെറ്റില ചതച്ച് മഞ്ഞൾ ചേർത്ത് വേദനയോ അലർജിയോ ഉള്ളിടത്ത് പുരട്ടിയാൽ നല്ലത്. വെറ്റിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുന്നതും നല്ലതാണ്. ചെവി വേദനയ്ക്കും വെറ്റില ആശ്വാസം നൽകും. വെറ്റില നീര് വെളിച്ചെണ്ണ ചേർത്ത് 2 തുള്ളി ചെവിയിൽ ഇറ്റിച്ചാൽ പെട്ടെന്ന് ചെവി വേദന കുറയുമത്രേ. കുളിക്കുന്ന വെള്ളത്തിൽ വെറ്റില ചാറോ വെറ്റില എണ്ണയോ ചേർത്ത് കുളിച്ചാൽ ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാം. അധികം മൂക്കാത്ത വെറ്റില ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. വെറ്റിലയ്ക്ക് ദോഷവശങ്ങളുമുണ്ട്. വെറ്റില അമിതമായി ചവയ്ക്കുന്നത് രസമുകുളങ്ങൾ നശിക്കാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ മൈഗ്രെയിൻ, മാനസിക പ്രശ്നങ്ങൾ, TB, കുടൽ വ്രണം, ചുഴലി രോഗം ഇവയുള്ളവർ വെറ്റില ഉപയോഗിക്കാൻ പാടില്ല എന്നതും ശ്രദ്ധിക്കണം.